ഇറ്റലിയുടെ തെക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ദ്വീപ് പ്രദേശമാണ് സിസിലി. മെഡിറ്ററേനിയൻ കടലിലെ ഏറ്റവും വലിയ ദ്വീപും ഇറ്റലിയുടെ ഏറ്റവും വലിയ പ്രദേശവുമാണിത്. സിസിലിയുടെ തലസ്ഥാനം പലേർമോ ആണ്. മുക്കാല മുക്കാബുല ഗാനത്തിന് ചുവടുവയ്ക്കുന്ന പ്രഭുദേവയെ പോലുള്ള ഒരു രൂപം നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നില്ലേ? ദ്വീപിന്റെ വടക്കൻ തീരത്തുള്ള ചെറുപട്ടണമായ സെന്റൂറിപ്പ് എന്ന നൃത്തം ചെയ്യുന്ന മനുഷ്യന്റെ ആകൃതിയിലുള്ള ഒരു പ്രദേശമുണ്ട്. ഈ പ്രദേശം സിസിലിയുടെ പ്രൊഫൈൽ എന്നറിയപ്പെടുന്നു. ഇതിന്റെ മനുഷ്യരൂപത്തോടുള്ള സാമ്യം തികച്ചുമൊരു യാദൃച്ഛികതയാണ്. എന്നിരുന്നാലും ഈ സാമ്യം നൂറ്റാണ്ടുകളായി ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഗ്രീക്ക് പുരാണങ്ങളിൽ സിസിലി ജെയിന്റുകളുടെ വാസസ്ഥലമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ദ്വീപിന്റെ ആകൃതി ഭീമൻ ടൈഫോണിന്റെ ശരീരമാണെന്നും ചിലർ വിശ്വസിക്കുന്നു. എങ്കിലും സിസിലിയുടെ പ്രൊഫൈൽ ഒരു പ്രകൃതിദത്ത പ്രതിഭാസമാണ്. ഭൂമിയുടെ ഉപരിതലത്തിലെ മണ്ണിന്റെയും പാറകളുടെയും ഘടനയാണ് ഇതിന് കാരണം. ഈ പ്രദേശം ഭൂമിശാസ്ത്രപരമായി സജീവമാണ്. കാലക്രമേണ ഈ രൂപം മാറുവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് പ്രശസ്തമായൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഈ പ്രദേശം കാണുവാൻ ലോകമെമ്പാടു നിന്നും ആളുകളും വരുന്നു. സിസിലിക്ക് സമ്പന്നവും സങ്കീർണവുമായൊരു ചരിത്രമുണ്ട്. ഫിനീഷ്യർ, ഗ്രീക്കുകാർ, റോമക്കാർ, അറബികൾ, നോർമാൻമാർ തുടങ്ങി നിരവധി സംസ്കാരങ്ങൾ ഈ ദ്വീപ് ഭരിച്ചിട്ടുണ്ട്. ഓരോ സംസ്കാരവും സിസിലിയൻ സംസ്കാരത്തിലും സമൂഹത്തിലും അതിൻ്റെതായ അടയാളം പതിപ്പിച്ചിട്ടുമുണ്ട്. സിസിലി അതിന്റെ മനോഹരമായ പ്രകൃതി ഭംഗിക്ക് പേരുകേട്ടതാണ്. ദ്വീപിൽ സജീവ അഗ്നിപർവ്വതമായ എറ്റ്ന, മനോഹരമായ കടൽ തീരങ്ങൾ, വിശാലമായ ഗ്രാമപ്രദേശങ്ങൾ എന്നിവയുമുണ്ട്. സിസിലിയിലെ ചരിത്രപരമായ സ്ഥലങ്ങളും പ്രശസ്തമാണ്. ഗ്രീക്ക് ക്ഷേത്രങ്ങൾ, റോമൻ വില്ലകൾ, മധ്യകാല കോട്ടകൾ എന്നിവ ഈ ദ്വീപിൽ ഉടനീളം കാണാം. സിസിലിയക്കാരുടെ സൗഹാർദ്ദ മനോഭാവവും ആതിഥേയത്വ സ്വഭാവവും പ്രശസ്തമാണ്. കുടുംബവും സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നതിന് സിസിലിയക്കാർ വലിയ പ്രാധാന്യവും നൽകുന്നു. സിസിലിയിലെ പ്രധാന വ്യവസായങ്ങൾ വിനോദസഞ്ചാരം, കൃഷി, നിർമ്മാണം എന്നിവയാണ്. ദ്വീപിലെ ടൂറിസം വ്യവസായം വളരെ വലുതാണ്. ഓറഞ്ച്, നാരങ്ങ, ഒലിവ് ഓയിൽ, വൈൻ എന്നിവയാണ് ദ്വീപിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന വിളകൾ. ദ്വീപിലെ നിർമ്മാണ വ്യവസായത്തിലൂടെ ഭക്ഷണം, വസ്ത്രം, യന്ത്രങ്ങൾ എന്നിവ യഥേഷ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.